ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിന്റെ കൂടെ ആര് പറഞ്ഞു? മണത്ത് വന്ന്. ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ അങ്ങേരക്ക് ഞൊട്ടാൻ പോയത് എന്തിന്? പേടി നമ്മുടെ ആർക്കും. വാ, അങ്ങനെയാണെങ്കിൽ വന്ന് അടിച്ചു തീർക്ക്. നിങ്ങൾ കല്യാണത്തിന് വരുവോ ഇല്ലേ? അങ്ങയുടെ അടി കൊണ്ടിട്ട് നിങ്ങൾ കെട്ടത്തുമില്ല. നിങ്ങളെ അടിക്കാതെ അയാൾ കല്യാണത്തിന് സമ്മതിക്കത്തുമില്ല. ഇപ്പൊ ഞാൻ എന്തിനു വേണം? നിങ്ങൾ കെട്ടില്ലെങ്കിൽ ഞാൻ പെറും. കൊച്ചിനെ ഞാൻ വളർത്തും. എന്തിനടി വയറ്റിലുണ്ടാക്കിയിട്ട് കടന്നു കളയാൻ പൊടിയും പറ വരപ്പാളിയാണെന്ന് വിചാരിച്ച? അങ്ങനെ നീ ഒറ്റയ്ക്കും കൊണ്ട് ഉണ്ടാക്കണ്ട. ഈ ചോണ അങ്ങേരെ അടുത്ത് എന്താ കാണിക്കാത്ത? കാണിക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടൊന്നും അല്ല. വേണേ അങ്ങനെ അന്ന് രാത്രി അവിടെ ഇട്ട് തീർക്കായിരുന്നു. ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്. അല്ലേ തന്നെ ഞാൻ എന്തിനു ചെയ്തിട്ടാണ്? ഞാൻ എന്നെ കാണാൻ വന്നതിന് അങ്ങേർക്ക് എന്തിനാണ്? മൊത്തം തുടങ്ങി വെച്ച അങ്ങേരാണ്. എന്നിട്ടിപ്പോ നാട്ടുകാർക്കൊക്കെ അങ്ങേര് പറയണതാണ് ബല.